ഹായ്, ഹലോ. ഇന്ന് നമ്മൾ വണ്ടി കഴുകാൻ പോവാണ്. അപ്പോൾ ഉച്ച സമയത്താണ് പോണത്. ഞാൻ രാവിലെ കമ്പനി പോയതായിരുന്നു. കമ്പനി പോയി ഐസ്ക്രീമൊക്കെ ലോഡ് ചെയ്തിട്ട് വണ്ടി ഒന്ന് വാഷ് ചെയ്യണം, വണ്ടി ഒന്നായിട്ട് കഴുകണം. ഇപ്പോൾ പൊടിയൊക്കെ പാറി വണ്ടി ഒന്നായിട്ട് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വൃത്തിയായി കഴുകിയതിന് ശേഷം എന്താ പറയുക, നാളെ റൂട്ടിൽ പോകണം. കമ്പനിയിൽ നിന്ന് 4 കിലോമീറ്റർ ഏകദേശം ഉണ്ട് ഈ വാഷ് ചെയ്യുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ പോയി നോക്കാം. അവിടെ വേറെ വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് വേഗം വാഷ് ചെയ്തിട്ട് പോരാം. വണ്ടി അങ്ങനെ വാഷ് ചെയ്യാനിടുകയാണ്. ഞാൻ കുറച്ച് നേരമായി എത്തിയിട്ട്, പക്ഷേ വേറെ വണ്ടി വാഷ് ചെയ്യണ കാരണം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഏതായാലും ഇപ്പോൾ വണ്ടി വാഷിങ് തുടങ്ങിയിട്ടുണ്ട്. ഈ വാഷിംഗ് സെൻറ്റർ ഏകദേശം യാംബുക്ക് അടുത്ത് തന്നെയാണ്. യാംബു ടൗണിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ വണ്ടി വാഷിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് പുറത്തേക്കിട്ടിട്ട് അവർ പുറത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വണ്ടി ഒരു സൈഡിലിട്ട് കൊടുക്കും. ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. അപ്പോൾ വണ്ടി വാഷിങ് കഴിഞ്ഞത്. വേറെ വണ്ടി അവിടെ വാഷിങ് ഉണ്ടായ കാരണമാണ് നമ്മൾ നേരം വൈകിയത്. നമ്മുടെ വണ്ടിയുടെ കൂടെ തന്നെ നമ്മുടെ കമ്പനിയിലത്തെ മറ്റൊരു വണ്ടി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കമ്പനീൻ്റെ പാല് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. അപ്പോൾ അതും ഇതുപോലെ വാഷിങ് കഴിഞ്ഞതിന് ശേഷം അത് ഉണക്കി തോർത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ.